ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? ഞങ്ങൾക്കൂടെ സുഖമായിരിക്കണം കേട്ടോ. അൽഹംദുലില്ലാ എല്ലാവരും റാഹത്തായി നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പിന്നെ വേറെ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു വൺ ഡേ ട്രിപ്പ് നാട്ടിൽ പോയ സമയത്ത് വീട്ടിലെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുള്ളവരുമായിട്ട് ചെറിയൊരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ ഇതേപോലെ ഒരു വൺ ഡേ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ കുറച്ച് കൂടുതൽ അംഗങ്ങളുണ്ടായിരുന്നു. ഇപ്രാവശ്യം പലർക്കും പല കാരണങ്ങളാൽ വരാൻ പറ്റിയില്ല. അപ്പോൾ 2 ഫാമിലി മാത്രമേ ഉള്ളൂ. അവർ വേറെ കാറിൽ പോകുന്നുണ്ട്. ഞങ്ങളും കുട്ടികളൊക്കെ കൂടിയിട്ട് നമ്മളിങ്ങനെ പോകുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ സജഷൻസും നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് അതിരപ്പള്ളിയിലേക്കാണ്. അതിരപ്പള്ളി, എറണാകുളം അങ്ങനെയൊക്കെ ഒരു ലുലു അങ്ങനെയൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ്, ഒരു ജസ്റ്റ് ഒരു റിലാക്സേഷൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് പ്രാവശ്യം ഒന്ന് പോകാൻ വിചാരിച്ചു. വേറെ കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇവിടെ ഒന്ന് വന്ന് പോകാൻ വിചാരിച്ചിട്ട് ാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിരപ്പള്ളിയിൽ അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അപ്പോൾ അതൊന്നും ഞാൻ കാണിച്ചില്ല. അപ്പോഴൊന്നും ഒരു മൂഡുണ്ടായില്ല. കാരണം രാവിലെ തന്നെ എണീറ്റ് പോന്നിട്ട് വെറും വയറ്റിൽ പോയി നോക്കുമ്പോൾ തന്നെ വ്ളോഗ് എടുക്കേണ്ട മൂടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അത് അതിരപ്പള്ളിയിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അങ്ങോട്ട് കിടക്കാനുള്ള ചാർജുകളൊക്കെ ഉണ്ടോ കുട്ടികൾക്കും വലിയവർക്കും, പിന്നെ കാർ പാർക്കിങ്ങിന് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ചാർജൊക്കെ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നല്ലൊരു സീസൺ ആയിരുന്നു, അതായത് നല്ല മഴയൊന്നുമില്ല, എന്നാൽ മഴക്കാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റായിരുന്നു അവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ അതിരപ്പള്ളി മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടോ, പക്ഷേ ഓരോ സമയത്ത് ചെല്ലുമ്പോഴും ഓരോ ഭംഗിയായിരിക്കും. ഞങ്ങൾ ഇപ്രാവശ്യം വന്ന് നോക്കുമ്പോൾ അതിരപ്പള്ളിക്ക് വേറൊരു ഭംഗിയായിരുന്നു. കാരണം നന്നായിട്ട് വെള്ളച്ചാട്ടം ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റി. അതിന് മുന്നത്തെ പ്രാവശ്യം വന്ന് നോക്കുമ്പോൾ വേറൊരു തരത്തിലായിരുന്നു. അപ്പോൾ ഓരോ സീസണിൽ വരുമ്പോഴുള്ളൊരു പ്രത്യേക തരം വ്യത്യാസങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കൂടെ വന്നത് ഇവരൊക്കെയാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മോനുണ്ട്, പെങ്ങളുടെ മോനുണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടന്മാരുടെ ഭാര്യമാരുണ്ട്, പിന്നെ മക്കളുണ്ട്. അവരുടെ മക്കൾ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, അവരുടെ ഹസ്ബൻഡുണ്ട്. അങ്ങനെ കുറച്ച് ഒരു 10-11 പേരുണ്ടാവും എല്ലാവരും കൂടെ. അങ്ങനെയാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതിരപ്പള്ളിയുടെ ഭംഗി ഒന്നിനെ ആസ്വദിക്കാം അല്ലേ. പിന്നെ ഈ ഭാഗത്ത് വന്നാൽ മെയിനായിട്ട് കാണുന്ന കാഴ്ചയാണല്ലോ കുരങ്ങന്മാർ. അവർ നല്ല ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളൊന്നും പേടിക്കാതെ അവരവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇവരുടെ അടുത്തേക്ക് നമ്മളെ കയ്യിൽ വല്ല ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും ഒരു തട്ടിപ്പറിച്ച് വാങ്ങിക്കോട്ടെ. അപ്പോൾ അതിരപ്പള്ളി വരുന്നവർ കയ്യിൽ വെള്ളമല്ലാതെ വേറൊരു സാധനമായിട്ട് ഇങ്ങോട്ട് വരണ്ട, അവർക്കത് കൊടുത്തേ പറ്റുള്ളൂ. നമ്മൾ എത്ര വാശി പിടിച്ചാലും അവർ മാറിപ്പോകുന്നില്ല. അത് നമ്മുടെ വെള്ളച്ചാട്ടം കണ്ടില്ലേ, എന്ത് രസമല്ലേ കാണാം. അതിൻ്റെ ആ സൗണ്ട് തന്നെ അവിടെ നിന്ന് കേൾക്കുമ്പോൾ അതുപോലെ തന്നെ എന്താ പറയുക, ശരിക്കും ഇങ്ങനെ ഈ ഒരു പുക പോണ പോലെയാണൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയ വെള്ളം, പിന്നെ നമ്മുടെ പച്ചപ്പും ആകാശവും ഒരൊറ്റ ഫ്രെയിമിൽ എങ്ങനെ ഉണ്ടല്ലോ, അടിപൊളിയല്ലേ സംഗതി. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ
നമ്മൾ തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കേണ്ട. അപ്പോഴാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഭാഗം കാണാനൊരു ഏരിയ ഉണ്ട് അവിടെ. ഇവിടുന്ന് ഒരു 500 മീറ്റർ നമ്മൾ താഴേക്ക് ഇറങ്ങണം, എന്നാലാണ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടിഭാഗത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ സീനൊക്കെ കാണുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഐശ്വര്യ റായിനാണ് കേട്ടോ. ദിൽസെ എന്നുള്ള മൂവിയിൽ ഐശ്വര്യ റായിയുടെ ഇവിടുത്തെ ഒരു പാട്ട് സീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് എനിക്ക് ഓർമ്മ വരുന്നത് കേട്ടോ. മണിരത്നം അതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ എന്താ പറയുക, ഒരു ഹെവൻലി ബ്യൂട്ടി അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ ഇവിടുത്തെ ഈ പുകയൊക്കെ ഈ ഒരു വെള്ളം ചാടുന്ന കാണുമ്പോഴേ സ്വർഗത്തിൽ പുക ഇങ്ങനെ പോണ പോലെ തോന്നും. നമ്മൾ TV-യിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ സ്വർഗത്തിൽ പുക. അപ്പോൾ അതുപോലത്തെ ഒരു ഫീലിംഗ് ഒക്കെയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്. എന്നിട്ട് താഴെ പോയി നിന്നിട്ട് ആ ഒരു വെള്ളം നമ്മുടെ മേലേക്ക് തട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതൊരു എന്താ പറയുക, ഒന്നൊന്നര എക്സ്പീരിയൻസ് തന്നെയാണ്. കുറേ നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് കയറിയിട്ട് അവിടെ ഒന്ന് റെസ്റ്റ് എടുക്കാട്ടെ. ഇതൊരു 1.5 കയറ്റും ഇറക്കമാണ്. അങ്ങോട്ട് ഇറങ്ങാനും വലിയ പണിയൊന്നുമില്ല, എന്നാലും കുറച്ച് പണിയൊക്കെ ഉണ്ട്. കാരണം സ്ലിപ്പറി ആവുന്നൊക്കെ ഒരു ഏരിയയാണ്. പിന്നെ അവിടെ നിന്ന് കയറണമെങ്കിൽ അതിനെക്കാട്ടും വലിയ പാടാണ്. കാൽമുട്ട് വേദന അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ. എന്നാലും നമ്മൾ ഒരു വിധത്തിൽ കയറി പോന്നു. ഇനിയിപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് ലുലുവിലേക്ക് പോകാനുണ്ട്, പിന്നെ മറൈൻ ഡ്രൈവിൻ്റെ അവിടേക്കും പോകാൻ. അപ്പോൾ പോരുന്ന വഴിക്ക് ഇതേപോലെ പാം ട്രീസിൻ്റെ ഒരു ഏരിയ കണ്ടു. അപ്പോൾ അവിടെ നമുക്ക് ഇറങ്ങിയിട്ട് കുറച്ചുകൂടി നടന്ന ചോല ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇപ്പോൾ അവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ആന ഇറങ്ങുന്നതുകൊണ്ട് ആന ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എന്തോ ഇലക്ട്രിക് വയറൊക്കെ അങ്ങനെ എന്തോ കൊടുത്തിട്ടുണ്ട്, ഷോക്ക് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവർ അത് എന്തോ ഓഫ് ചെയ്യുന്ന ടൈമൊക്കെ ഉണ്ട്, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ അങ്ങനെ കറണ്ട് പാസ് ചെയ്യില്ല, അങ്ങനത്തെ ഒരു ടൈമിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പോയ സമയം എന്നുള്ളത് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്ന ടൈം ആയതുകൊണ്ട് നമ്മൾ അവിടെ കയറാണ്ട് തിരിച്ച് പോകുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ മറൈൻ ഡ്രൈവിൻ്റെ അവിടെ വന്നിട്ട് ചെറിയൊരു ബോട്ടിങ് നടത്താൻ വിചാരിച്ചു. കായലോടെ പോയിട്ട് കടലിൻ്റെ അവിടെ വരെ എത്തുന്ന ഭാഗം. അത് പല റേറ്റ് ഉണ്ട് കേട്ടോ. ചിലത് 200 രൂപയൊക്കെ ഉണ്ട് ഒരാൾക്ക്, ചിലത് 100 രൂപ ഉണ്ട്. അരമണിക്കൂർ 1 മണിക്കൂർ അങ്ങനെയൊക്കെ ടൈമിംഗ് ആണ്. അപ്പോൾ നമ്മളിവിടെ കയറിയിട്ട് ആ ഭാഗം മൊത്തം അങ്ങനെ ചുറ്റിക്കണ്ടു കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ നമുക്കൊരു ഗൈഡ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരനാണ് നമുക്ക് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ ഇവിടെ തന്നെയാണ് കൊച്ചിൻ ഷിപ്പ് യാർഡിൽ, അതായത് നമ്മുടെ ഇന്ത്യൻ നേവിയുടെ ഷിപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. വിക്രാന്ത് എന്നുള്ള ഷിപ്പിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. 2013 അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തതും ഇപ്പോൾ 2022 അതിൻ്റെ ആ ഒരു സെറിമണിയൊക്കെ കഴിഞ്ഞല്ലോ. പിന്നെ നരേന്ദ്രമോദി വന്നിട്ടൊക്കെ ഉള്ളൊരു പരിപാടിയൊക്കെ, മോഹൻലാലൊക്കെ വന്നിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കാണിച്ചു തന്നു അദ്ദേഹം. അതുപോലെ തന്നെ കണ്ടൽ കാടുകളിനെ കുറിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ ബോൾഗാറ്റിക് പാലസ് കാണിച്ചു തന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് സിനിമകളിലൊക്കെ ഉള്ള ഒരു സ്ഥലമാണത്. അവിടെ ഫങ്ഷൻസും പിന്നെ റെസ്റ്റോറൻറ്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മളൊന്നും പോയില്ല, പോകുന്ന വഴിയിലൊക്കെ കാണിച്ചു തന്നു. അതുപോലെ തന്നെ DP വേൾഡ്, അതാണ് മെയിനായിട്ടുള്ളത്. കൊച്ചിൻ DP വേൾഡ് കാണിച്ചു തന്നു. അപ്പോൾ അവിടെ കുറേപാട് ഷിപ്പിൽ കണ്ടെയ്നേഴ്സൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയൊക്കെയാണ് അതിനെ ഷിപ്പിന് വന്ന് നിൽക്കാനുള്ള ഏരിയകളെ കുറിച്ചിട്ടും അതിനെ അതായത് ഷിപ്പിനെ പിടിച്ച് വലിച്ച് കെട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അങ്ങനെയൊക്കെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മുംബൈയിലുള്ള ഒരു ഷിപ്പാണ്. അപ്പോൾ അങ്ങോട്ടേക്കുള്ള കുറച്ചല്ല ഒരുപാട് കണ്ടെയ്നേഴ്സ് ഇപ്പോൾ കയറ്റുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിൽ 20 ഫീറ്റ് കണ്ടെയ്നേഴ്സ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ 40 ഫീറ്റ് കണ്ടെയ്നേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ 20 ഫീറ്റ് കണ്ടെയ്നറിലും ഏകദേശം ഒരു 20 ടൺസോളം, അതായത്
20,000 കിലോ വരെ ലോഡ് പോകും. അതുപോലെ 40-ലാണെങ്കിലും ഏകദേശം ആ ഒരു ഇതിൽ തന്നെ പോയിരിക്കും. പക്ഷേ ഓരോന്നിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു ലോഡിൽ വ്യത്യാസം വരും കേട്ടോ. എന്നാലും ഒരു 15,000 kg ഒക്കെ 20 ഫീറ്റ് കണ്ടെയ്നറിൽ പോകുന്നതാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതുപോലത്തെ 10,000 കണ്ടെയ്നേഴ്സാണ് ഈ ഒരു ഷിപ്പിൽ. ഓരോ ഷിപ്പിൻ്റെ സൈസ് അനുസരിച്ചിട്ട് മാറുന്നുണ്ടായിരിക്കും, അങ്ങനെ കയറ്റാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഷിപ്പിൽ പറഞ്ഞത് ഒരു 10,000 കണ്ടെയ്നേഴ്സെങ്കിലും പോകാൻ പറ്റുന്നതാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിപ്പോൾ കണ്ടെയ്നറിൽ അവരുടെ ആ ഒരു പിന്നെ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇതിൽ കയറ്റുന്നതാണ് കാണിക്കുന്നത് കേട്ടോ നമുക്ക്. അപ്പോൾ നല്ല രസമായിരുന്നു ശരിക്കും. ഇതൊരു അത്ഭുത കാഴ്ച കേട്ടോ. നമ്മളൊന്നും എന്താ പറയുക, ഡെയിലി ലൈഫിലൊന്നും കാണാൻ പറ്റുന്നൊരു സംഭവമല്ലല്ലോ. അപ്പോൾ എന്തായാലും അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇവിടെ പോയതും അങ്ങനെ കണ്ടതൊക്കെ. പിന്നെ കണ്ടെയ്നേഴ്സൊക്കെ കുറേ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ അതായത് ക്രെയിനിൽ ഈ സംഭവം ഇറക്കി വെക്കുന്നതും അതുപോലെ ഷിപ്പിൻ്റെ ഇത്രയും സൈസ് നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നതൊക്കെ ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ എന്താ നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ പറയാം ഇത്രയാണ് ആ ഒരു യാത്രയിൽ, അതായത് ആ ഒരു ബോട്ടിങ്ങിൽ നമുക്കുണ്ടായ നല്ലൊരു എക്സ്പീരിയൻസ് ഇതായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം വെച്ചാൽ ഒരിക്കലും ഷിപ്പിൻ്റെ വെയിറ്റ്, അതായത് ഈ കാലിയാക്കിയിട്ട് പോയില്ല എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഒന്നും ഇല്ലാണ്ട് പോകാൻ പറ്റില്ല. അഥവാ അങ്ങനെ പോലെ പോവുകയാണെങ്കിൽ തന്നെ അതിനുള്ള വെള്ളം നിറച്ചിട്ട് ആ ഷിപ്പിൽ വെള്ളമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്തിട്ടാണ് പിന്നെ മറ്റുള്ള പോർട്ടിൽ പോകാമെന്നാണ് പറഞ്ഞത്. ഒരിക്കലും ഷിപ്പിന് അല്ലെങ്കിൽ ഷിപ്പ് നമ്മൾ ഈ എന്താ പറയുക കടലിലുണ്ടാകുന്ന തിരകളുടെ ഒക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അതനുസരിച്ചിട്ട് ആടി ഉലയാനും അതുപോലെ തന്നെ ഷിപ്പ് മറിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ വെയിറ്റ് അവരെപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് പറഞ്ഞത്. അതിന് വെള്ളം കൊണ്ടുപോകും, എന്നിട്ട് വെള്ളം മറ്റേ പോർട്ടിൽ അവിടെ കൊണ്ടുപോയി കളയുന്നതിന് മുന്നേ ഈ വെള്ളത്തിൻ്റെ സാമ്പിളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ബാക്ടീരിയ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെള്ളത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ അവിടുത്തെ സ്ഥലത്ത് അത് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യും. ഇനി അഥവാ ടെസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഇൻഫെക്ഷൻസ് എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ തിരിച്ച് വണ്ടി നമ്മുടെ സ്റ്റാർട്ടിങ് പോർട്ടായിട്ടാണെന്ന് വെച്ചാൽ അവിടെ തന്നെ കൊടുന്ന് ഇറക്കിയിട്ട് അവർ ചെയ്യുന്നതാട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ അവിടുത്തെ കാഴ്ചകൾ. ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ പോയത് പിന്നെ ലുലുവിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ മറൈൻ ഡ്രൈവിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ഡാൻസും പാട്ടൊക്കെ വെച്ചെന്നിട്ടായിരുന്നു കേട്ടോ അവർ. ഞാൻ പാട്ടൊന്നും കാണിക്കുന്നതിൽ എനിക്ക് കോപ്പിറൈറ്റ് വരും. അപ്പോൾ അവർ നല്ല ഡാൻസ് നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ പ്രത്യേകിച്ച് ഈ ഒരു ബോട്ട് യാത്ര കുട്ടികൾക്ക് ഒരുപാട് നല്ല ഇൻഫർമേഷൻസ് ഒക്കെ അവരെല്ലാം ഇനിയിപ്പോൾ അപ്കമിങ് ആയി വരില്ല. അപ്പോൾ അവർക്ക് കുറച്ച് പുതിയ പുതിയ അറിവുകളൊക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. 1 മണിക്കൂർ യാത്ര ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ ആ ഒരു മറൈൻ ഡ്രൈവിൻ്റെ ഭാഗത്ത് കൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഇതുപോലെയുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാൻ പറ്റി, കുലുക്കലും മറിയലും ഒക്കെ. അപ്പോൾ അതൊന്നും ഞാൻ ശരിക്കും ലൈവായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ പറ്റി. പിന്നെ ഇങ്ങനെ ഒരുപാട് കച്ചവടക്കാരൊക്കെ ഉണ്ടായിരുന്നു. പലതരം നമ്മളിങ്ങനെ വാങ്ങിപ്പിക്കാൻ അവരിങ്ങനെ കൊതിപ്പിക്കൂട്ടോ നമുക്കത് വാങ്ങിച്ചാലോ എന്നൊക്കെ ഉള്ളത്. പക്ഷേ നമ്മളൊന്നും വാങ്ങിച്ചൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ നടന്നു ചായ ഇതൊക്കെ കുടിച്ചൊന്നും മാത്രം, വേറെ അങ്ങനെ പർച്ചേസിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും നല്ലൊരു രസമുള്ളൊരു യാത്രയായിരുന്നു. ഫാമിലീനൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ ഓർത്തിരിക്കാനും അതിനൊക്കെ നല്ല അതാണ്. ഇങ്ങനെയുള്ള യാത്രകളൊക്കെ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലു പോയി. പക്ഷേ അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, എന്നാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.